സിമെൻറ്റ് വാങ്ങിക്കുന്നതിന് മുമ്പ് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കണം? മായം കലർന്ന സിമെൻ്റ് ആണോ, മായം കലരാത്ത സിമെൻ്റ് ആണോ, ഒറിജിനൽ സിമെൻ്റ് ആണോ, ഡ്യൂപ്ലിക്കേറ്റ് സിമെൻ്റ് ആണോ, ഇത്തരത്തിലുള്ള പല കാര്യങ്ങൾ നമ്മളുടെ മുമ്പിലേക്ക് വരും. പലപ്പോഴും ഇതൊന്നും അറിയാതെ നാം പോയി സിമെൻ്റ് എടുക്കുകയും ചെയ്യും. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ എങ്ങനെ വ്യക്തമായി ക്ലിയറായി ക്വാളിറ്റിയുള്ള സിമെൻറ്റുകൾ തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ സിമെൻറ്റ് ബാഗുകൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം എന്നുള്ള കാര്യങ്ങളുമായി ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നു. ഹേ ഓൾ, വെൽക്കം ടു ABC ഹൗസ്. ലോകമെമ്പാടും ധാരാളം സിമെൻറ്റ് നിർമ്മാണ കമ്പനികളുണ്ട്. അവരുടെ ലാഭം മെച്ചപ്പെടുത്തുന്നതിനായി അല്ലെങ്കിൽ ലാഭം വർദ്ധിപ്പിക്കുന്നതിനായി അന്യായമായ പല രീതികളും ചെയ്തു വരുന്നു. ഇന്ന് നിങ്ങൾക്ക് അല്ലെങ്കിൽ ഇന്ന് നമുക്ക് നമ്മളുടെ മാർക്കറ്റിൽ സിമെൻറ്റിന് കുതിച്ചു ഉയർന്നുകൊണ്ടിരിക്കുന്ന വില തന്നെ അതിനൊരു ഉദാഹരണമായി പറയുവാൻ സാധിക്കും. സിമെൻറ്റിൻ്റെ വില മിക്കപ്പോഴും മറ്റുള്ള വസ്തുക്കളെക്കാൾ കൂടുതലായി നിൽക്കുന്ന അവസ്ഥ പുരാതന കാലം മുതൽ ഈ കാലം വരെ നിലനിന്ന് പോകുന്ന ഒരു സെയിം പ്രോസസ്സാണ്. അതുകൊണ്ട് തന്നെ മുടക്കുന്ന പൈസയ്ക്ക് അനുസൃതമായി നിങ്ങൾ വാങ്ങിക്കുന്ന സിമെൻറ്റിൻ്റെ ക്വാളിറ്റിയും അല്ലെങ്കിൽ അതിൻ്റെ ഗുണങ്ങളും നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. നിങ്ങൾ വാങ്ങിക്കുന്ന സിമെൻറ്റ് എന്ന് പറയുന്നത് മായം കലർന്നതാണോ മായം കലരാത്തതാണോ എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പായും മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഇത്തരം കാര്യങ്ങളൊന്നും പൊതുവായി നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ആരും ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് നമുക്കിത് സ്വയമായി കണ്ടുപിടിക്കാൻ ഏതൊക്കെ തരത്തിലുള്ള വഴികൾ ഉണ്ട് എന്നുള്ള കാര്യം ഇപ്പോൾ പൊതുവായി പറയുകയാണെങ്കിൽ ഒരു സിമെൻറ്റ് ചാക്കിൽ തന്നെ അതിനുള്ള എല്ലാ മാർഗ്ഗങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മളിവിടെ നിങ്ങളുടെ മുമ്പിൽ ഡീറ്റെയിൽ ആയിട്ട് അത് ഏതൊക്കെയാണ് എന്ന് വിശദീകരിക്കാൻ പോവുകയാണ്. ഒന്നാമതായി മാനുഫാക്ചറിൻ്റെ പേര് അല്ലെങ്കിൽ ട്രേഡ് മാർക്ക് എന്നിവ വ്യക്തമായി വായിക്കുക. അതിൽ ട്രേഡ് മാർക്ക്, നെയിം എന്നിവ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ ഇല്ലാതെ വ്യക്തമായി എഴുതിയിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് അത് ഡ്യൂപ്ലിക്കേറ്റ് ആണോ ഒറിജിനൽ ആണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ISI മാർക്ക് നിർബന്ധമായും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. സിമെൻറ്റ് ബാഗിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒന്നാണ് ഇതിൻ്റെ ഗ്രേഡും തരവും. OPC 53 അല്ലെങ്കിൽ അതിനനുസൃതമായ പോർട്ട്ലാൻഡ് സിമെൻ്റ് ആണോ, അതുപോലെ തന്നെ ഓർഡിനറി പോർട്ട്ലാൻഡ് സിമെൻ്റ് ആണോ, ഇത്തരത്തിലുള്ള ഗ്രേഡ് മാർക്കുകൾ വ്യക്തമായി അതിൽ അടയാളപ്പെടുത്തിയിരിക്കും. അത് ശ്രദ്ധിക്കാതെ വിടാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ സിമെൻറ്റിൻ്റെ നെറ്റ് വെയ്റ്റ് എത്രയുണ്ടെന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. സിമെൻറ്റിൻ്റെ ബ്രാൻഡ് പരിശോധിക്കുക. അതിൻ്റെ ഉൽപ്പാദനത്തിൻ്റെ സാങ്കേതികത മനസ്സിലാക്കുവാൻ അതിൻ്റെ കൂടെ കിട്ടുന്ന കട്ട് ഷീറ്റും നമുക്ക് പരിശോധിക്കാവുന്നതാണ്. MRP അഥവാ മാക്സിമം റീറ്റെയിൽ പ്രൈസ് സിമെൻറ്റിൻ്റെ ബാഗിൽ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്താം. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിൽ സംഭവിക്കാനിടയുള്ള തട്ടിപ്പിൽ നിന്ന് നമുക്ക് മുൻകൂട്ടി ഒഴിവാക്കാൻ സാധിക്കും. കൂടാതെ സിമെൻറ്റ് ബാഗിൽ ഹുക്ക് ഉപയോഗിക്കരുത് അല്ലെങ്കിൽ അതിന് തുല്യമായ ഒരു സിമ്പൽ അവിടെ കാണുവാൻ സാധിക്കും. അത് ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. കൂടാതെ ബാച്ച് കൺട്രോൾ യൂണിറ്റ് നമ്പർ അതിൻ്റെ വീക്ക്, മന്ത്, ഇയർ എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പാക്കേജിങ്ങിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. മാനുഫാക്ചറിൻ്റെ അഡ്രസ് മെൻഷൻഡ് ആണ് എന്ന് ഉറപ്പുവരുത്തുക. ഫ്യൂച്ചറിൽ നമുക്ക് ആവശ്യമായി കോൺടാക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി അത്തരം ഡീറ്റെയിൽസ് മസ്റ്റായിട്ടും അവൈലബിൾ ചെയ്തിരിക്കും. അത് ഉണ്ടോ എന്ന് നിങ്ങൾക്ക് ഉറപ്പുവരുത്താം. സിമെൻറ്റിൻ്റെ ഗ്രേഡിന് അനുയോജ്യമായ പർട്ടിക്കുലർ കോഡ് അതിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നും ഉറപ്പുവരുത്തുന്നതാണ്. ഒരു സിമെൻറ്റ് വാങ്ങിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സിമെൻറ്റ് ചാക്ക് വാങ്ങിക്കുമ്പോൾ പൊതുവായി ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കാൻ കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ വാങ്ങിക്കുന്ന സിമെൻറ്റ് എത്രത്തോളം ഒറിജിനലാണ്, ക്വാളിറ്റി ഉള്ളതാണ് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് വ്യക്തമായ ഒരു ഐഡിയ ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് പുറത്തു നിന്ന് ആരോടും അഭിപ്രായം ചോദിക്കേണ്ട വരത്തില്ല. ഇത്തരം സിമെൻറ്റിൻ്റെ ക്വാളിറ്റി എന്താണ്, എന്തൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നുള്ളത് എന്നുള്ളതിൻ്റെ ഒരു ക്ലിയർ ഡേറ്റ നിങ്ങൾക്ക് തന്നെ നോക്കി മനസ്സിലാക്കാൻ പറ്റും. ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട പോയിന്റുകൾ നിങ്ങൾ അറിഞ്ഞിരിക്കുവാൻ വേണ്ടി നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുള്ള വിശ്വാസത്തോടു കൂടി ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് ഹേ ഓൾ, വി ആർ സൈനിങ് ഓഫ് ABC ഹൗസ്.